ദേശീയപാത 66-ൽ ചാവക്കാട് തെക്കേ ബൈപ്പാസ് മുതൽ ഒരുമനയൂർ വില്യം വരെയുള്ള റോഡ് തകർന്നു. ഇതോടെ ഈ വഴിയുള്ള ഗതാഗതം ദുഷ്കരം. പ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നതിനിടെ റോഡിൽ രൂപപ്പെട്ട വൻ കുഴികൾ കാരണം വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്. മഴവെള്ളം നിറഞ്ഞുകിടക്കുന്നതിനാൽ കുഴികളുടെ ആഴമറിയാതെത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറി. കുഴികളിൽ വീണ് നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും യാത്രികർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നുണ്ട്. രാത്രികാലങ്ങളിലാണ് അപകട സാധ്യത ഇരട്ടിയാകുന്നത്. വലിയ കുഴികൾ കാരണം ചരക്കു വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവയും ദീർഘദൂര സർവീസുകളും മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽപ്പെടുകയാണ്. ദേശീയപാതയിലൂടെയുള്ള യാത്ര ജീവന് തന്നെ ഭീഷണിയായി മാറിയിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് യാത്രക്കാരും നാട്ടുകാരും ആരോപിക്കുന്നു. ഞാൻ തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് ജോലിയുടെ ആവശ്യത്തിന് സ്ഥിരമായിട്ട് ഈ റോഡിൽ പോകുന്ന ആളാണ്. എനിക്ക് ഈ ചാവക്കാട് ഏരിയയിൽ വരുമ്പോഴാണ് ഇത്രയും വൃത്തികെട്ട രീതിയിൽ റോഡ് കാണുന്നത്. പല പ്രാവശ്യം റോഡ് പൊളിഞ്ഞു കിടക്കുന്നത് ജസ്റ്റ് മണ്ണോ വെള്ളമോ കലക്കിപ്പാറുന്ന പോലെ, സിമെൻറ്റ് കലക്കിപ്പാറുന്ന പോലെ ഉണ്ട്. അത് ഒരാഴ്ച ഓടുമ്പോഴത്തേനും വീണ്ടും പഴയ പോലെ ആവാണ്. ഇതിൽ റോഡിൽ മാക്സിമം വരുമ്പോൾ വാഹനങ്ങൾക്ക് കംപ്ലൈൻറ്റും കാര്യങ്ങളും വരുന്നു, ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളാവുന്നു. ഇപ്പോൾ മലപ്പുറം മുതൽ ഈ പറഞ്ഞ തൃശ്ശൂർ വരെ ഓടുമ്പോൾ ഏറ്റവും വൃത്തികെട്ട രീതിയിലുള്ള റോഡ് ഇപ്പോൾ ഇതാണ്. ഹൈവേ അതോറിറ്റി ഇത് ഏറ്റെടുത്തു എന്ന് പറയുന്നു, പക്ഷേ പ്രത്യേകിച്ച് ഒരു മാറ്റം ഇവിടെ കണ്ടിട്ടില്ല. ഇത് ജനങ്ങളെ ദുരിതം ഏത് കാലത്ത് തീരും എന്നുള്ളത് കണ്ടാൽ മനസ്സിലാവില്ല. എത്രയും വേഗം റോഡിലെ കുഴികളടച്ച് യാത്ര സുരക്ഷിതമാക്കാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഹൈവേയുടെ വർക്ക് തുടങ്ങിയപ്പോൾ വാഹനങ്ങൾ അത്രയും ഇതിൽ കൂടി പോയി തുടങ്ങി. ലോഡിങ് വണ്ടികൾ ഈ റോഡിൻ്റെ കപ്പാസിറ്റിയേക്കാൾ കൂടുതൽ ഭാരം ചുമതല വണ്ടികളായി പോകണത്. ഒക്കെ വലിയ വലിയ കുഴികളായി. ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ് ചെളി ചെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ റോഡിലേക്ക് പോകുന്ന ആൾക്കാരെ മേലൊക്കെ ചെളിയാണ്. ഒരു ടൂ വീലറിൽ കൂടി നടന്നിട്ടോ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നല്ല ഡ്രസ്സിട്ട് പോകുന്ന ഏത് ഡ്രസ്സിട്ട് പോയാലും അത് ചെളിയിൽ അഭിഷേകം ചെയ്തിട്ടാണ് പോണത്. TCV ന്യൂസ്, ചാവക്കാട്.